ഗായ്സ് നേച്ചറങ്ങോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നതായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വലിയ കണ്ടന്റുള്ള വീഡിയോ ഒന്നല്ല. നമ്മളെ റൂബിക്ക് ഇന്നലെ മഴപ്പാറിൽ കൊണ്ടിട്ട് നൈസായിട്ട് സുഖമില്ലാണ്ടായി. അപ്പോൾ ആളൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഇവിടെ എപ്പോഴും നല്ലൊരു മഴേൻ്റെ ഒരു കാലാവസ്ഥയാണ്, എന്നാൽ ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് പോയത്. പക്ഷേ ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് വലിയ കുഴപ്പമില്ലാണ്ട് ഒക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ ഒരു അഡ്വൈസ് തരാനുള്ള രീതിയിലാണ് ഈ മഴക്കാലത്തെ ഡോക്ടറിൻ്റെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം അതിലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോയിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഗായ്സ് റൂബിനെ കൊണ്ടുപോയി വരുന്നൊരു സീനാണിത്. ഇത് നമ്മളെ ഫ്രണ്ടാണ് ഗോകുല്. അപ്പോൾ ഞങ്ങളങ്ങനെ റൂബിനെ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ റൂബിക്ക് കനൽ കഫിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇന്ന് രാവിലെ റൂബീൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഒലിക്കുന്നത് കണ്ടപ്പോഴാണ് ആ ഒരു സിംറ്റം കണ്ടുകൊണ്ടാണ് ഞാൻ റൂബീനെ അപ്പോൾ തന്നെ കൊണ്ടുപോയത്. അധികം ഡിലേ ആക്കിയാൽ പിന്നെ അധികം ആയാലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ റൂബി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെറ്റിനറി അവിടെ എടുത്തായതുകൊണ്ട് സുഖമായി. പിന്നെ അതുപോലത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ മാക്സിമം ഡോഗ്സിനെ മഴപ്പാറിലൊന്നും കൊള്ളാണ്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഒരു അസുഖം വന്നാൽ ഭയങ്കര പാടാണ് ട്രീറ്റ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും നല്ല കെയർ കൊടുക്കുക ഡോഗിന്. അതുപോലെ തന്നെ വേറെ കാര്യം ഒന്നും പറയാനുള്ളത് എന്താ വെച്ചാൽ അങ്ങനെ ഇന്ന് രാവിലെ ഒരു ആർട്ടിക്കിൾ കണ്ട് ദേശാഭിമാനിൻ്റെ അകത്ത് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച ആർട്ടിക്കിൾ, ഒരു കോഴിക്ക് ട്യൂമർ വന്നിട്ട് അതിൻ്റെ ഉടമസ്ഥ അതിനെ സർജറി നടത്തി, ഓപ്പറേഷൻ നടത്തി. എന്നിട്ട് ആ കോഴിനെ തിരിച്ച് ലൈഫിലേക്ക് നല്ല സക്സസ് ആയിട്ട് ഇപ്പോൾ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ ഇങ്ങനത്തെ ഒക്കെ ഒരു ടൈമിൽ നമ്മൾ കോഴീനൊക്കെ അങ്ങനെ ആരും അസുഖം വന്നാൽ ട്രീറ്റ് ചെയ്യാൻ നിൽക്കുമെന്നൊക്കെ അങ്ങനെ വലിയ അറിവില്ല, അങ്ങനെ ആരും ചെയ്യുന്നത് കേട്ടില്ലേ. അപ്പോൾ ഇത് സക്സസ് ആയ ഈ അതിൻ്റെ ഉടമസ്ഥന് ഭയങ്കര സെല്യൂട്ട് കൊടുക്കും നമ്മൾ നേച്ചറാങ്കോൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻവറോൺമെൻറ്റ് ഡേ വരികയാണ് ഈ അടുത്ത്. അപ്പോൾ അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അടുത്തതിന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ പിന്നൊരു ദിവസം കാണാം. ബൈ.